ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് വരികയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 12ാമത്തെ അധ്യായമായിട്ടുള്ള ഭക്തിയോഗം എന്നുള്ള ധന്യമായിട്ടുള്ള ഒരു അധ്യായമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അനന്യഭക്തിയാലെ ഭഗവാന്റെ ആ സഗുണ രൂപം കാണാനാവും അല്ലെ. ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള രൂപം പ്രകൃതിയിലെ എന്തും ഭഗവത് ആരാധനയ്ക്കായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഈശ്വര ആരാധനയോടെ നമ്മൾ ഓരോ ദിവസവും ആരംഭിക്കുക അല്ലെ. പിന്നെ എല്ലാം ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുക. ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ. ഇപ്പോൾ മാനവികതയുടെ സ്ഫൂർത്തിയാണ് ഭക്തി എന്നുള്ളത്. സ്നേഹം, വാത്സല്യം, ബഹുമാനം, അങ്ങനെയുള്ള സദ്ഗുണങ്ങളൊക്കെ ഒരു ഭക്തനിൽ ഉണ്ടാവും. കുറച്ച് ഭഗവാനോട് ആകർഷണം തോന്നിയാലും മതി, പിന്നെ നമുക്ക് ഉന്നതമായിട്ടുള്ള ഗതി തന്നെ ആയിരിക്കും. ഭക്തിയുടെ പടവുകൾ നമുക്കറിയാം അല്ലെ. ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി എല്ലാവർക്കും അറിയുന്നു വിചാരിക്കുന്നു. ഭക്തിയോഗം എന്നുള്ള ഈ അധ്യായം ഭക്തിയിലേക്ക് നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്നത് തന്നെയാണ്. അനന്യഭക്തിയോടെ, ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനാവുള്ളൂ എന്ന് കഴിഞ്ഞ അധ്യായത്തില് പറഞ്ഞു. അതിനെ തുടർച്ചയായിട്ട് ഇവിടെ പറയാണ് എന്താണ് ഭക്തി എന്ന് നമുക്ക് നോക്കണം. ആരാണ് ഭക്തൻ, പിന്നെ ഭക്തി തന്നെ എത്ര തരമുണ്ട് അല്ലെ, അതൊക്കെ ആണ് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് ചുരുക്കി പറഞ്ഞാല് ആരാ പറയാ? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റുക? ഭഗവാനോടുള്ള ആ ഒരു പരമപ്രേമം, അതാണ് ഭക്തി. ഭഗവാനോട് അങ്ങോട്ട് പ്രേമം തോന്നുക, പ്രേമഭക്തി. ഇപ്പൊ 9 പടവുകൾ നമ്മൾ പറഞ്ഞു. ആ 9 പടവുകൾ ഏതൊക്കെയാണ് ഭക്തിയിലേക്ക് ഉയരാനുള്ള? ആരാ പറയാ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. രാജശ്രീ മാതാജി പറഞ്ഞത് നവധ ഭക്തി സാധനകളാണ് മാതാജി. പിന്നെ ഭക്തിയിലേക്കുള്ള 9 പടികളുണ്ട്. അതാണ് ശ്രദ്ധ, സാധുസംഗ അല്ലേ? അതെ, അന്ന് പറഞ്ഞു കൊടുക്കൂ. അതെ, ആരാ പറഞ്ഞു കൊടുക്ക? ശ്രദ്ധ, സാധുസംഗവോ? സാധുസംഘ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളുമായിട്ടുള്ള സത്സംഗം എന്ന് എഴുതിയാലും മതി. ഭജനക്രിയ,
ഒന്ന് മനസ്സിലായില്ല. അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞാല് നമ്മളുടെ കൽമഷങ്ങൾ മാലിന്യങ്ങളൊക്കെ നമ്മളുടെ നിന്ന് നീങ്ങി പോവുക, അനർത്ഥങ്ങളൊക്കെ നീങ്ങുക, അനർത്ഥ നിവൃത്തി. നിഷ്ഠ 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 രുചി ആ ആസക്തി നിഷ്ഠ രുചി കഴിഞ്ഞാല് രുചി, രുചി, ആസക്തി, ഭക്തി ആ. ഭാവഭക്തി പ്രേമഭക്തി. ഭാവഭക്തി പ്രേമഭക്തി. ഒന്ന് വായിക്കൂ നോക്കട്ടെ. പ്രേമ ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതെ അതെ, അതാണ് ഭക്തിയുടെ പടവുകള്. ഇപ്പൊ നമ്മൾ ഏത് ലെവലിലാന്ന് അറിഞ്ഞൂടാ, ശ്രദ്ധ വരെ എത്തിയിട്ടുണ്ടോന്ന് അറിയില്ല. ഇനി നമുക്ക് ഒരുപാട് പടവുകൾ കയറാനുണ്ട് അല്ലേ? അപ്പൊ ആ ഭഗവാനോടുള്ള ആ പരമ പ്രേമമാണ് ആ ഭക്തി എന്നുള്ള നമ്മൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ, പ്രേമം എന്ന് പറഞ്ഞാൽ ആ പ്രേമ ഭക്തി ഭാവനയിൽ ഇപ്പൊ ഗോപികമാരൊക്കെ അങ്ങനെയായിരുന്നു. അവരൊക്കെ പ്രേമ ഭക്തിയിലാണ് ഭഗവാനെ, എല്ലാം അവർക്ക് ഭഗവാൻ മാത്രാണ്. ഭഗവാന്റെ ഹിതത്തിന്, ഭഗവാന്റെ സന്തോഷത്തിനായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. അവരുടെ സ്വന്തം താല്പര്യങ്ങളൊന്നും നോക്കുന്നില്ല. അതാണ് പരമപ്രേമമായിട്ടുള്ള ഭക്തി. പ്രേമഭക്തിയാണ് അത്യുന്നതമായിട്ടുള്ള ആ ഭക്തിയുടെ സ്റ്റേജ്. അവിടെ വരെയൊക്കെ നമ്മൾ എത്തണമെങ്കിൽ കുറെ പരിശ്രമിക്കേണ്ടി വരും അല്ലേ? ആ മനോ നിയന്ത്രണം സാധ്യമാവണം അല്ലേ? മനസ്സിലെ അഹന്ത, മമത, അങ്ങനെയുള്ള കാമക്രോധ ലോപാദികള് ഇതൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് അല്ലെ, അങ്ങനെ പടിപടിയായിട്ട് നമ്മൾ ഈ ഭക്തിയുടെ പടവുകൾ ചവിട്ടി കയറി നമ്മൾ ഭാവഭക്തി പ്രേമഭക്തിയിലേക്ക് എത്തണം. അതാണ് ഭഗവാൻ മാത്രം മതി എന്നുള്ള രീതിയാവും. അപ്പോ ബാക്കി ഒന്നുമേ വേണ്ട, എന്റെ എല്ലാം ഭഗവാനാണ് എന്ന് ഉറപ്പിക്കാൻ പറ്റും. അപ്പൊ അച്ഛൻ, അമ്മ, മകൻ, ഭർത്താവ്, ഭാര്യ എല്ലാം എന്റെ എല്ലാം ഭഗവാൻ മാത്രാണ് അല്ലെ? ഭഗവാനാണ് എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുക അല്ലെ? ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ എന്നുള്ള ഉറപ്പ് ഭക്തന് ഉണ്ടാവും. ഇപ്പൊ അർജുനന്റെ ചോദ്യത്തോടെ തന്നെയാണ് 12-ാം അധ്യായവും ആരംഭിക്കുന്നത്. സഗുണഭക്തിയെയും നിർഗുണഭക്തിയെയും കുറിച്ച് അർജുനനും കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്താണ് സഗുണഭക്തി പറഞ്ഞാല്? ഭഗവാനെ ഒരു വ്യക്തി രൂപത്തില് അല്ലെ, ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ആരാധന ചെയ്യുക, അതാണ് സഗുണഭക്തി എന്ന് പറഞ്ഞ. നിർഗുണഭക്തി അപ്പോൾ എന്തായിരിക്കും? ഭഗവാൻ ഒരു രൂപമില്ല അല്ലെ, ഇംപേഴ്സണലൈസ്ഡ് ആൾക്കാരാണ്, ഇംപേഴ്സണലിസ്റ്റ്. അവരെങ്ങനെയാ? അവ്യക്തിഗതവാദികൾ പറയും. അവര് ആ ബ്രഹ്മജ്യോതിസ്, ആ പരബ്രഹ്മ ജ്യോതിസിനെയാണ് അവര് ആരാധിക്കുന്നത്. മാത്രല്ല കേട്ടോ, അത് മാത്രല്ല, അവര് ജ്ഞാനികളൊക്കെ തന്നെയാണ്. അവര് കുറച്ചൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അവര് ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടോ അതിനെ എല്ലാം അവര് ഭഗവത് ചൈതന്യമായിട്ടാണ് അവര് കണക്കാക്കുന്നത്. നമ്മൾ ചിലപ്പോ എന്താ ചെയ്യാ, ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ വിഗ്രഹം മാത്രാണ് ഭഗവാൻ എന്ന് കരുതുന്നവരായിരിക്കാം അല്ലെ, സഗുണഭക്തര്. പക്ഷെ നിർഗുണഭക്തര് ഒരു തരത്തിൽ നോക്കിയാല് അവര് ശ്രേഷ്ഠര് തന്നെയാണ്. കാരണം അവര് എന്തിലും ഏതിലും ഭഗവാനെ ദർശിക്കാൻ പ്രാപ്തിയുള്ളവരാ. അത്ര വരെയൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള സാമാന്യ ജനങ്ങൾക്ക് സാധ്യമല്ല. അവരൊക്കെ യോഗീശ്വരന്മാര്, സന്യാസിമാരുടെയൊക്കെ ലെവലില. അവരൊക്കെ നിയന്ത്രിത ജീവിതം, ആത്മാവ്, മനസ്സ് ഒക്കെ നിയന്ത്രണത്തിലാ. ഇന്ദ്രിയങ്ങളൊക്കെ പിന്നെ പറയണ്ട, വേറൊരു വിഷയത്തിലേക്കും ഇന്ദ്രിയങ്ങൾ പോകില്ല അവരുടെ. എന്ത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അവർക്ക് ഭഗവാൻ എന്നുള്ള. അപ്പോ അതിലേത് ഭക്തിയാണ് നല്ലത് എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ദേവന്റെയൊക്കെ അത് അറിയാൻ വേണ്ടിയിട്ട്, ഈശ്വര തത്വത്തെ അറിയാം, അതിന് ഏത് ജ്ഞാനാവസ്ഥയാണ് ശോഭിക്കുക എന്നൊക്കെ അർജുനൻ അറിയേണ്ടതുണ്ട്. അപ്പൊ എല്ലാറ്റിലും ഭഗവാനെ കണ്ട് ഉപാസിക്കാൻ സാധിക്കുക, അതാണ് നിർഗുണ ഭക്തി എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഒരു വിഗ്രഹമൊന്നും അവർക്ക് ഉണ്ടാവില്ല, ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല, അതാണ് അവരുടെ ഉറപ്പ്. എന്നാല് പരമപ്രേമത്തോടെ ഇരിക്കുക, ഇതിലേക്ക് പരമപ്രേമ ഭക്തി, അത് സഗുണ ഭക്തി അല്ലെ. ആ സഗുണ ഭക്തർക്ക് എന്താ മെച്ചം എന്ന് വിചാരിച്ചാല്, അവർക്ക് ഭഗവാനെ സ്നാനം ചെയ്യാൻ പറ്റും അല്ലെ, അഭിഷേകം ചെയ്യാം, അലങ്കാരം ചെയ്യാം, നൈവേദ്യം അർപ്പിക്കാം അല്ലെ. പക്ഷെ നിർഗുണ ഭക്തർക്ക് അതൊന്നും സാധ്യാവില്ല. ഹരേ കൃഷ്ണ. അങ്ങനെയാണ്. അപ്പൊ ഇതിലേതാണ് ശ്രേഷ്ഠം ആയിട്ടുള്ളത് എന്ന് അർജുനന് ഒരു സംശയം. അതാണ് അർജുനൻ ചോദിക്കുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് പോകും.
ഭക്തിയോഗം എന്നുള്ള 12ാമത്തെ അധ്യായം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ്. 3 വിഭാഗങ്ങളാണ്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തിയെ പറയുന്നു. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങള് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ, ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരയ്ക്കുള്ള ഭക്തിയുടെ പല പല ഘട്ടങ്ങള്, പല പല വഴികള് എന്നൊക്കെ പറയും. അതൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 13 മുതൽ 20 വരെയുള്ള ശ്ലോകം കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങള്, അതായത് ഭഗവാന്റെ പ്രിയ ഭക്തരാവാൻ എന്തൊക്കെ വേണം നമ്മളിൽ ഗുണങ്ങള്, അതാ പറയുന്നത്. 1-ാമത്തെ ശ്ലോകം അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനന്റെ ചോദ്യം. ഈ എല്ലാ നേരവും ഭഗവാനെ സ്മരിക്കുക മാത്രല്ല, ആ ഭക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭഗവത് സേവനം, എല്ലായ്പ്പോഴും ഭഗവത് സേവനം ചെയ്യുക, അങ്ങനെ അതിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതല്ല പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തിനെ ഉപാസിക്കുന്നവരാണോ? അല്ലെ, ഭഗവാനെ ഒരു വിഗ്രഹ രൂപത്തിലോ ഒന്നുമല്ല, എല്ലാത്തിലും ഭഗവാനെ കാണാം. അങ്ങനെ ആ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അതാണ് അർജുനന്റെ ചോദ്യം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഉത്തമ ഭക്തരാരാണ്, അതാണിപ്പോ അറിയേണ്ടത് അർജുനന്. ഇപ്പോ ഭഗവാനാണ് പരമപിതാവ്, അതൊക്കെ അറിയാം. പിന്നെ ഭക്തി എന്ന് വെച്ചാല് ഭഗവാനുമായിട്ടുള്ള തന്മയീഭാവം ആണ് അല്ലെ. നമ്മൾ പറയും ഐ ബിലോങ് ടു ഗോഡ് എന്ന് പറയാൻ നമുക്ക് പറ്റണോ അല്ലെ? നമ്മൾ ഭഗവാന്റേതാണ്, ഭഗവാൻ എന്റെ ആവുമ്പോഴോ ആ ഭാവം ഉണ്ടാവണം. പക്ഷെ ഭഗവാൻ പറയുകയാണെങ്കിലോ ഈ ഭക്തൻ എന്റെ ആണ് എന്ന് ഭഗവാൻ പറയുകയാണെങ്കിലോ അല്ലെ, വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു അല്ലെ. ഭഗവാൻ കണ്ടിട്ട് നമ്മളെ ഭക്തനാണെന്ന് അംഗീകരിക്കണം. അതാ ഏറ്റവും കേമായിട്ടുള്ളത് അല്ലെ. ഇപ്പോ നമുക്കിപ്പോ ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുന്ന വേളയില് നല്ല ശാന്തി കിട്ടും അല്ലെ മനസ്സിന്. അപ്പൊ ആത്മാവിനെ പരിപോഷിപ്പിക്കല അല്ലെ. എന്നാ ഭക്തനാവുമ്പോ എന്താ ചെയ്യാ, എന്തിനും ഏതിനും ഭഗവാനെ ചേർത്ത് വെക്കും അല്ലെ. ഒരു തുണി പർച്ചേസ് ചെയ്യാൻ പോകുമ്പോ അല്ലെ, ഷോപ്പിങ്ങിന് പോകുമ്പോ ആദ്യം ഭഗവാൻ ഒരു പട്ട് വാങ്ങിക്കുക അല്ലെ, എന്നിട്ട് പിന്നെ ബാക്കി കുടുംബത്തിലുള്ളവർക്കൊക്കെ വാങ്ങിക്കുക. അങ്ങനെ ഏതിലും ആ ഭഗവാന് ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അങ്ങനെ ആവുമ്പോ എപ്പോഴും ശാന്തി ഉണ്ടാവും. ഇപ്പോ ശിശിരകാലത്ത് കുളിർമ പോലെ അല്ലെ, അതാണ് സഗുണ ഭക്തിയുടെ പ്രയോജനം. നല്ല എന്താ പറയാ, നമുക്ക് ആസ്വാദ്യത ഉണ്ടാവും ആരാധന ചെയ്യുന്ന വേളയിൽ. നിർഗുണ ഭക്തർക്ക് അങ്ങനെ ആസ്വാദ്യത കുറച്ച് കുറവായിരിക്കും. ഭക്തി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സഫലത ലഭിക്കാനുള്ള ഉപായമാണ് അല്ലെ. ഭക്തി വളരെ സരളാണ്, ഒരു യോഗ്യതയും വേണ്ട, നാമജപം അത് മാത്രാണ് വേണ്ടതുള്ളൂ പറയാം. പൊതുവെ ആധ്യാത്മികവാദികൾ 2 വിധമാണ്, അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. ഇപ്പൊ ഭക്തര് 2 ടൈപ്പ് ഉണ്ട് അല്ലെ, 2 കാറ്റഗറിയിൽ വരും. അവ്യക്തിഗതവാദികൾ വരും, വ്യക്തിഗതവാദികളും. വ്യക്തിഗതവാദിയായ ഭക്തൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. വ്യക്തിഗതവാദി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാമാന്യ ജനങ്ങള്, അവര് സർവശക്തി ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. അവ്യക്തിഗതവാദികളും സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്, നേരിട്ട് കൃഷ്ണനെ സേവിക്കുന്നതിലല്ല, അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് മാത്രം. അവ്യക്തവാദികളായാലും അവര് സേവനമൊക്കെ ചെയ്യുന്നുണ്ട്, നേരിട്ട് ഭഗവാൻ കൃഷ്ണനെ അല്ല എന്ന് മാത്രം. അവ്യക്തമായിട്ടുള്ള നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് അവർ കൂടുതൽ സമയവും ഏർപ്പെട്ടിരിക്കുക. അത്രേ വ്യത്യാസമുള്ളൂ. ഭഗവാൻ പറയുകയാണ് അതിന് മറുപടി. 2-ാമത്തെ ശ്ലോകം ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേദാസ്തേ മേ യുക്തതമാമതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച്
അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. പറയാണ് ഭഗവാന്റെ ആ വ്യക്തി രൂപം ഉണ്ടല്ലോ, ശ്യാമസുന്ദരമായിട്ടുള്ള രൂപം, അതിലെന്നെ മനസ്സുറപ്പിച്ചിട്ട് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവർ തന്നെയാണ് പരിപൂർണതയുള്ളവര്, ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവര് അവര് തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഭഗവാനാണ് അവർക്ക് എല്ലാം എന്നാണ് ആ ഭക്തര് കരുതുന്നത്, അല്ലെ? അത്യധികം ശ്രദ്ധയാണ് ഭഗവാനിലെ, കടുത്ത വിശ്വാസം. ഒപ്പം ഭഗവാനെ അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പൊ നിരന്തര സ്മരണയോടെ വർത്തിക്കുന്നവരെ ഭഗവാന് വളരെ ഇഷ്ടമാണ്. അവരും ശ്രേഷ്ഠരായ യോഗികളെ പോലെ തന്നെയാണ്. ഭഗവാൻ കൂടെ ഉണ്ടെന്ന് ഉറപ്പുണ്ട് അവർക്ക്, അല്ലെ? ഭക്തർക്ക് ഉണ്ടാവും ഉറപ്പ്. ഇപ്പൊ പെട്ടെന്ന് സഫലത ലഭിക്കാനുള്ള ഉപായം ഭക്തി തന്നെയാണ്, അല്ലെ? ഒരു യോഗ്യതയും വേണ്ട, നാമം ജപിച്ചാൽ മാത്രം മതി. അപ്പോ ഇത് സഗുണ ഭക്തരാണ് ഏറ്റവും ശ്രേഷ്ഠര്, പരിപൂർണത പെട്ടെന്ന് ലഭിക്കുന്നവര് എന്ന് പറയാണ്. ഏതെങ്കിലും ഒരു രൂപത്തിൽ മനസ്സുറച്ചിട്ട് അനന്യ ഭക്തിയോടെ ആ ദേവതാ സങ്കല്പത്തിൽ മനസ്സ് വെച്ച് വർത്തിക്കണം. പ്രാർത്ഥന തീവ്രമാവുമ്പോൾ ജീവാത്മസ്വരൂപം ഉണരുന്നു. നമ്മളാരാ? നമ്മള് ഭഗവാന്റെ ദാസരാ, അല്ലെ? ജീവാത്മാക്കള് ഭഗവത് ദാസരാണ്. ഭഗവാന്റെ സേവനാണ് നമ്മുടെ കർത്തവ്യം എന്ന് മനസ്സിലാവും. അങ്ങനെ ജീവാത്മസ്വരൂപം തന്നെ ആ ദേവന്റെ രൂപം എടുത്ത് മുന്നിൽ വരും. പല ഭക്തോത്തമന്മാർക്കൊക്കെ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷനായിട്ടുണ്ട്. അപ്പൊ ഈശ്വര സങ്കല്പത്തിൽ മനസ്സ് എത്രത്തോളം ചേർത്ത് വെക്കാൻ സാധിക്കുന്നുണ്ടോ അതിലാ കാര്യം. അപ്പോ നിർഗുണോപാസനയെ പറ്റിയിട്ടാണ് 3-4 ശ്ലോകങ്ങൾ പറയുന്നത്. ആരാണ് ശ്രേഷ്ഠര് കൂടുതൽ, അല്ലെ? യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമജലം ധ്രുവം സന്നിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഭഗവാൻ പറയാണ്, അവരൊട്ടും മോശമല്ല നിർഗുണോപാസകര്. ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട് എല്ലാവരിലും സമഭാവനയാണ് അങ്ങനെയുള്ളവർക്ക്. സർവജീവികളുടെയും നന്മയിൽ തൽപരരാണ് അവര്. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായ ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെയാണ് അവര് പരിപൂർണമായിട്ട് ഉപാസിക്കുന്നത്. അവരും ഒടുവിൽ ഭഗവാനെ തന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. അത് കുറച്ച് പ്രയാസമേറിയ ഒരു വഴിയാണ്, അല്ലെ? നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് വിഷമാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അപ്പോ നിർഗുണോപാസകര് സദാ കാണുന്നത് എന്തിലും ഈശ്വരനെ ദർശിച്ച് സത്യത്തെ ഉപാസിക്കുന്നു. സഗുണോപാസനയിലാണെങ്കിലോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ആ ഈശ്വരനെ ആസ്വദിക്കാം, അനുഭവിക്കാം, അല്ലെ? നിർഗുണോപാസനയില് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ശക്തിയെയാണ് ഉപാസിക്കുന്നത്. മനസ്സടങ്ങുമ്പോ എല്ലാറ്റിനെയും ഒരുപോലെ കാണാം. സർവത്ര ഈശ്വരനെ അനുഭവിക്കാൻ അവർക്കും സാധിക്കും. പക്ഷെ അതിന് നല്ല എന്താ പറയുക, നല്ല ഏകാഗ്രത വേണം, അല്ലെ? എല്ലാ ഇന്ദ്രിയ മനോനിയന്ത്രണം വേണം. അങ്ങനെയുള്ള സന്യാസികളെ പോലെയുള്ളവർക്കാണ് അത് കൂടുതൽ സാധിക്കുക. അപ്പോ സമബുദ്ധിത്വം എന്നും ഒരേ സത്യത്തെ ഉപാസിക്കുന്നതിനാല് അവരുടെ മനസ്സിന്റെ തലവും ഒരേപോലെയാണ്. അവർക്ക് ഉയർച്ച താഴ്ചകളൊന്നും അവരെ ബാധിക്കില്ല. ഭഗവാനിലേക്ക് നേരിട്ടെത്താൻ നിർഗുണോപാസനയാണെങ്കിൽ എല്ലാവരും അത് തിരഞ്ഞെടുക്കാത്തത് എന്താണ്? അതാണ് ഇവിടെ 5-ാമത്തെ ശ്ലോകം പറയണത്. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം
ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറുന്നു. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ വ്യക്തിശൂന്യമായ ഭാവത്തിൽ ഭഗവാനെ ആരാധന നടത്തുന്നവർക്ക് പുരോഗമിക്കാൻ കുറച്ച് പ്രയാസാണ്. പതുക്കെ പറ്റുള്ളൂ. ശരീരികള് നമ്മള് ശരീരബോധത്തിൽ ഇരിക്കണവരാ അല്ലെ. അവര് സന്യാസിമാരൊക്കെ ആത്മീയ ബോധത്തിൽ ആത്മബോധം മാത്രമേ ഉള്ളൂ. അവര് ആത്മാരാമന്മാരാ, നമ്മളോ ഇന്ദ്രിയാരാമന്മാരാ അല്ലെ. അപ്പൊ നമ്മൾക്ക് ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. കാരണം ഒരു രൂപമോ ഒന്നും കാണാതെ ഭഗവാനെ മനസ്സിൽ സങ്കല്പിക്കുക എന്നുള്ളത് സാമാന്യ ജനങ്ങളെ കൊണ്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ ഇന്ദ്രിയ മനസ്സുകൾക്ക് പിടിതരാത്ത ബ്രഹ്മത്തെ ഉപാസിക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഉപാസിക്കേണ്ട ബ്രഹ്മം അവ്യക്തമായതിനാല് എളുപ്പമല്ല, ഏകാഗ്രത ലഭിക്കാൻ ഇല്ല അല്ലെ. അതാണ് നിർഗുണ ഉപാസനയുടെ ഒരു പ്രയാസം. വ്യക്തിഗത ഉപാസനയായാല് കണ്ണിലും മനസ്സിലും ഒക്കെ ആ ഭഗവത് രൂപം ഉണ്ടാവും, ഏകാഗ്രത ഉണ്ടാവും. മറ്റവർക്ക് അത് ഉണ്ടാവില്ല. സഗുണോപാസന ജ്ഞാനേന്ദ്രിയങ്ങളാലും കർമ്മേന്ദ്രിയങ്ങളാലും ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിർഗുണോപാസകർക്കോ അന്തര്യാമിയായ ഭഗവാനെ ഇന്ദ്രിയ സംയമനത്തിലൂടെ അനുഭവിക്കുക, നേരിട്ട് ഭഗവാനിലേക്ക് പ്രവേശിക്കുക. അതാണ് അവര് ചെയ്യണത്. എന്നുവെച്ചാൽ ബ്രഹ്മത്തിലേക്ക്, ബ്രഹ്മ ജ്യോതിസിലാണ് അവർ ചെന്നെത്തുക എന്നാ പറയണേ. നാമജപത്തിലൂടെ നമ്മൾ എന്താ ചെയ്യണ്ടു? നാമജപത്തിലൂടെ നമ്മൾ പാപങ്ങളൊക്കെ തീരുക, കാർമിക അക്കൗണ്ട് 0 ആവും. പിന്നെ ജനന മരണങ്ങൾ ഉണ്ടാവില്ല. ഭഗവാനെ മനസ്സിലാക്കുക അല്ലെ. അങ്ങനെ ഭൗതിക ആസക്തിയൊക്കെ കുറയ്ക്കുക. അങ്ങനെ നമ്മള് പതുക്കെ പതുക്കെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താം. അപ്പൊ ഗൃഹസ്ഥന്മാര് പ്രവൃത്തി മാർഗാണ് അല്ലെ. അവർക്ക് കുറെ ചുമതലകളൊക്കെ ഉണ്ട്. അവർക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ഈ സഗുണോപാസന, വ്യക്തി ഭാവത്തിലുള്ള ആരാധനയാണ് അവർക്ക് ചേരുക. നിർഗുണോപാസന നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവർക്കാണ് സാധ്യമാവുക. അതായത് അവര് കുടുംബം അങ്ങനെ ഗൃഹസ്ഥാശ്രമം ഒന്നും ഉണ്ടാവും, സന്യാസാശ്രമത്തിലൊക്കെ ഉള്ളവർക്കാണ്. അപ്പൊ എല്ലാം ഉപേക്ഷിച്ചവരായിരിക്കും അവര്. ഗുണാതീതരാണ് അവര്. അവർക്ക് ത്രിഗുണങ്ങളുടെ ഒന്നും പ്രഭാവം അവരെ ബാധിക്കുന്നുണ്ടാവില്ല. സഗുണോപാസന അതും ഒട്ടും മോശം ഒന്നുമല്ല. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുചെന്നിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തും അല്ലെ. ഒരു തപാൽ പെട്ടിയിൽ നമ്മൾ അഡ്രസ്സ് എഴുതിയിട്ട് ലെറ്റർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ അഡ്രസ്സിലേക്ക് എത്തിക്കോളും. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താൻ പറ്റില്ല അല്ലെ. അപ്പോൾ ഏതെങ്കിലും പെട്ടിയിലിട്ടാൽ നടക്കില്ല. പോസ്റ്റ് ബോക്സ് ആധികാരികമായിട്ടുള്ളതിൽ തന്നെ വേണം. അതുപോലെ അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയും. എന്താണ് അർച്ചാവിഗ്രഹം? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം അല്ലെ. ആ വിഗ്രഹ രൂപത്തിന് ആണ് നമ്മള് പരമപുരുഷന്റെ തന്നെ അവതാരമായിട്ട് കണക്കാക്കുക അല്ലെ. ഭഗവാൻ അതിലൂടെയാണ് നമ്മൾ കൊടുക്കുന്ന സേവനങ്ങളെയൊക്കെ സ്വീകരിക്കുന്നതും അതുപോലെ തദനുസൃതമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ചൊരിയുന്നതും അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത് ഭക്തരെ. അർച്ചാവിഗ്രഹം അതായത് അമ്പലത്തിലൊക്കെയുള്ള വിഗ്രഹങ്ങളെ പ്രാണപ്രതിഷ്ഠ ചെയ്തിട്ടുള്ള ആ വിഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ, അതന്നെയാണ് അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹ രൂപം. അത് ഈശ്വരനുണ്ട്. അതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയാം. അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. സഗുണോപാസനയെ പറ്റി പറയാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. പറയാണ് എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ച് അല്ലെ എല്ലാ കർമ്മങ്ങളും ഭഗവാനായി
അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ഭഗവാനില് മനസ്സ് അചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട് മനസ്സ് എവിടെയും പോകരുത്, ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു വെക്കണം. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ വേഗം തന്നെ ജനന മരണ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റും. ഇവിടെ പിക്ചറിലുണ്ട് അല്ലേ, ഗരുഡാരൂഢനായി വന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മുങ്ങി താണുകൊണ്ടിരിക്കുക ഭവസാഗരത്തിലേ. അപ്പോ ഭഗവാനെ ഒന്ന് സ്മരിക്കുക. എപ്പോഴും ഭഗവാനിൽ മനസ്സൂന്നി നിൽക്കുന്ന ആ ഭക്തനെ ഈ ഭവസാഗരത്തിൽ നിന്ന്, സംസാര സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ വന്ന് കരകയറ്റും. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്, അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തന് മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസ പരിശീലനം ആവശ്യമില്ല. അതായത് ഒരു കുഞ്ഞ് ഒരു മാതാപിതാക്കളുടെ സംരക്ഷണയിലായതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതത്വം അനുഭവപ്പെടും അല്ലെ. അതുപോലെയാണ് ഒരു ഭക്തന് മറ്റ് ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകണമെങ്കിൽ യോഗം ഒന്നും പരിശീലിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭക്തനാണ് അല്ലെ. കാരുണ്യാതിരേകത്താലെ ഭഗവാൻ സ്വയം ഗരുഡാവാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. അപ്പൊ ഭഗവത് ഭക്തനായാ മതി, പിന്നെ കുറെ ഇരുന്നിട്ട് അഷ്ടാംഗ യോഗയൊന്നും പരിശീലിക്കേണ്ട ആവശ്യമില്ല. സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. വലിയ സമുദ്രം അല്ലേ, നീന്താനൊക്കെ കുറെ ദൂരം നാഴികകളുണ്ടാവും. അപ്പൊ നീന്തൽക്കാരനാന്ന് പറഞ്ഞാലും പലപ്പോഴും രക്ഷപ്പെടണമെന്നില്ല. എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അയാൾ രക്ഷപ്പെടും അല്ലെ. ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ രക്ഷയുണ്ട്. അതുപോലെ നമ്മൾ ഈ ഭവസാഗരത്തിൽ നീന്തി ഇങ്ങനെ കാണാതെ ഇങ്ങനെ അലയുമ്പോൾ ഭഗവാൻ തന്നെ വേണമല്ലേ നമ്മളെ രക്ഷിക്കാൻ വരാൻ. അതുപോലെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഭഗവാനെ കാണാൻ എളുപ്പമല്ല. വൃന്ദാവനവാസികളൊക്കെ അവര് ഭഗവാന്റെ മൂർത്തി കണ്ടു കഴിഞ്ഞാല് എന്താ പറയാ, അവര് പ്രതിമ നഹി തു സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ എന്താ പറയാ ഭക്ഷണം കൊടുക്കുക എല്ലാം ചെയ്യും അല്ലെ. അവര് ഒരു ശരിക്കുള്ള ഒരു വ്യക്തിയെ എങ്ങനെയാണോ ആദരിച്ച് ബഹുമാനിച്ച് സൽക്കരിക്കണേ അതുപോലെയൊക്കെ തന്നെയാണ് അവരെപ്പോഴും ചെയ്യുക. ഇപ്പോൾ കർമ്മവാസനകളെ എരിയിച്ചു കളയാനാണ് നമ്മുടെ ഈ മനുഷ്യ ജന്മം ഉള്ളത്. ഈ ജീവിതത്തില് സംഭവിക്കുന്നതൊക്കെയും കർമ്മത്തിന്റെ ഫലമാണ് അല്ലെ. ഇനി മേലാൽ ഇപ്പൊ ഇന്നത്തെ നന്മയാണ് നാളെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും മായയിൽ പെടാതെ കാക്കണം എന്ന് ഭഗവാനോട് അപേക്ഷിക്കാം നമുക്ക്. ഇനിയെങ്കിലും പണ്ട് ചെയ്ത പോലെ, അറിവില്ലാണ്ട് ചെയ്തു പോയ തെറ്റുകളുടെ പോലെ അത് ചെയ്യാൻ ഇടവരാതെ അർപ്പണബോധത്തോടെ ആ ഭാവത്തോടെ ഭഗവാനെ സേവിക്കാം. സത്സംഗത്തിലൂടെ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക. നിരന്തര സ്മരണ കൊണ്ട് ചിത്തശുദ്ധി വരും അല്ലെ, കൽമഷങ്ങളൊക്കെ മാറും. അപ്പോ ഈശ്വര കടാക്ഷം ഉണ്ടാവും, ഈശ്വരനെ അനുഭവിക്കാൻ പറ്റും, ശാന്തി അനുഭവിക്കാൻ പറ്റും. സഗുണ ഉപാസനയും ഭഗവാനിലേക്ക് എത്തിക്കും. ഭഗവത് ദാസൻ എന്ന ഭാവത്തില് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാനെ മാത്രം മതി എന്ന ഉറച്ച വിശ്വാസം കൊണ്ട് തന്നെ ഈ ഭവസാഗരം നമുക്ക് കടക്കാൻ പറ്റും എന്നാണ്. അപ്പൊ തുച്ഛമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആവരുത് ഈ സഗുണോപാസന. ഭഗവാനെ ഭജിക്കുന്നതിന്റെ ലക്ഷ്യം ശരിയായി മനസ്സിലാക്കണം. എന്തിനാ നമ്മള് അല്ലെ ക്ഷേത്രത്തിൽ പോകണു, ഭഗവാനെ സ്മരിച്ച് കർമ്മങ്ങളെല്ലാം ചെയ്യണോ എന്നൊക്കെ പറയണത്? നമുക്ക് ഇവിടുന്ന് ഒരു പരമഗതി ഉണ്ടാവണം അല്ലെ, പരമപദപ്രാപ്തി ഉണ്ടാവണം, ആത്മസാക്ഷാത്കാരം, അങ്ങനെ പല പല വാക്കുകളിൽ അത് പറയും. അപ്പൊ ഭക്തി യോഗം, അതില് ഭക്തന്റെ വിഗ്രഹ ആരാധനയ്ക്ക് പ്രധാന സ്ഥാനാണ്. മനസ്സ് സരളമായിട്ട് ഭക്തി മാർഗത്തിൽ മുന്നേറാൻ പറ്റും. അപ്പൊ ഭക്തി യോഗം പാലിക്കുന്നവർക്ക് ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. ദ്രൗപദിയുടെ കഥ നമുക്കറിയാലേ. വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെ വിളിച്ചപ്പോഴ് ഭഗവാൻ വന്ന് ആ ഘട്ടത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. അതുപോലെ നമ്മളെയും രക്ഷിക്കാൻ ഭഗവാൻ വരും. കൃഷ്ണലീലാസ്തവത്തില് ഒരു വരിയുണ്ട്: മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മൻ മഹാധന മൻ നിസ്താരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. മദേകബന്ധു, എനിക്ക് ഏകബന്ധു ആരാ? ഭഗവാൻ. മത്സംഗിൻ, എന്റെ കൂട്ടത്തിലുള്ളത് ഭഗവാൻ മാത്രാണ്. മദ്ഗുരു,
ഗുരുവാണ്. മൻ മഹാധന അല്ലേ, എന്റെ എല്ലാ സ്വത്ത് എല്ലാം ഭഗവാനാ. അകിഞ്ചന വിത്ത് എന്നൊരു വാക്കുണ്ട് അല്ലേ, ഭാഗവതത്തിലെ കുന്തിസ്തുതിയിൽ പറയണതാ. നമോ അകിഞ്ചന വിത്തായ എന്ന് പറയണേ. അതായത് ഈ ഭൗതികമായിട്ട് ദരിദ്രരായവരുടെ സ്വത്ത് ആരാ? ഭഗവാനാണത്രേ. അപ്പോ മൻ നിസ്താരക മദ്ഭാഗ്യ മത ആനന്ദ നമോസ്തുതേ, എന്റെ എല്ലാം ഭഗവാനാണ് എന്നുള്ള. അപ്പൊ നമ്മൾ എന്ത് വേണം? കൃഷ്ണം ഭജാമി കൃഷ്ണം നമാമി, അത് നമ്മുടെ മുദ്രാവാക്യമാക്കിയാൽ മതി. അനന്യഭക്തനാവാൻ എങ്ങനെ സാധിക്കും? അതാണ് 8ാമത്തെ ശ്ലോകം പറയുന്നത്. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക. കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. തന്റെ കർമ്മം ഭഗവാൻ അർപ്പിക്കുക. അപ്പൊ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങള് ഉയർന്നത് എന്താണ്? ഭഗവാനില് മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ തന്നെ എപ്പോഴും വാഴുക. അങ്ങനെയുള്ള ആൾക്കാരെ ഭഗവാനെ പ്രാപിക്കും. പിന്നെയോ കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അപ്പൊ സാധനാഭക്തി, ഇതിനെ അനന്യഭക്തി എന്ന് പറയും. ഇത് സാധനാഭക്തിയാണ്. സാധനാഭക്തി ഇപ്പൊ തന്റെ കർമ്മം ഭഗവാൻ അർപ്പിക്കുക. കർമ്മത്തിനെ ഭഗവാനായി അർപ്പിക്കുക സ്മരണയോടെ. കർമ്മഫലത്യാഗം, പിന്നെ ജ്ഞാനാർജനവും ധ്യാനവും. അങ്ങനെ 5 ഘട്ടങ്ങളാണ് പറയണത് അടുത്ത 8 മുതൽ 12 വരയ്ക്ക്. അനന്യഭക്തിയാണ് ഇവിടെ പറയണത് 8ാമത്. മയ്യേവ മനാധൽസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇപ്പോ ഭഗവാന്റെ ആ സർവജ്ഞത്വം അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ വാഴും, സംശയമില്ല എന്ന് പറയാ. ഭക്തനാവാൻ സാധിക്കും. ഭക്തി യോഗത്തെ വിശദീകരിക്കാണ്. അനേക മാർഗങ്ങൾ കാണിച്ചു തരികയാണ്. വ്യക്തികൾ വിവിധ പരിതസ്ഥിതിയിലും അവസ്ഥയിലും ഉള്ളവരാണ്. ഏതാണ് തനിക്ക് യോജിച്ചത് അത് അവർക്ക് തിരഞ്ഞെടുക്കാം. അതിനുവേണ്ടിയാ പല മാർഗങ്ങൾ പറയാൻ പോണത്. ഇതൊരു മാർഗം. അപ്പോ ഒരിക്കൽ ഭഗവാനിൽ ആനന്ദിക്കാൻ സാധിച്ചാൽ പിന്നെ ഭഗവാൻ ഭക്തനെ കൈവിടില്ല. പടിപടിയായി ഉയരാൻ സഹായിക്കും. ഭഗവാൻ അതാ ഉറപ്പ് പറയണത്. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കണം. ജീവിതത്തെക്കുറിച്ച് ശരിയായ നിരീക്ഷണം വേണം. ഈശ്വരനാണ് ലക്ഷ്യം എന്നാണ് ഉണ്ടാവേണ്ടത് അല്ലെ. അതായിരിക്കണം നമ്മുടെ ശരിയായിട്ടുള്ള ബോധ്യം. സാധാരണ ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കും. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടുകയും ചെയ്യും. അത്തരം സേവനക്രിയകളിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണിത്. അപ്പൊ എപ്പോഴും ഭഗവത് പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം അല്ലെ, ഭഗവാൻ നിവേദിച്ചതിന് ശേഷം മാത്രം. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിക്കാത്തവർക്ക് സാധനാ ഭക്തി ചെയ്യാം. അതാണ് ഇവിടെ പറയുന്നത്. അധചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അറിയാണ്. ഇപ്പോ ബുദ്ധി മനസ്സുറപ്പിച്ചു നിർത്താൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രാപിക്കാം എന്നെ. റെഗുലേറ്റീവ് ഡിവോഷണൽ സർവീസ് ചെയ്തുകൊണ്ട് ബുദ്ധി എന്നിൽ പ്രവേശിപ്പിക്കൂ എന്ന് ഭഗവാൻ ആദ്യം പറഞ്ഞു. അത് സാധ്യമല്ലെങ്കിൽ മറ്റൊരു വഴി പറയാണ്. ഒരു ആത്മീയ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമ നിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്തിക്കും.
അപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും അല്ലെ. അപ്പോ മറ്റൊന്നിലും ചേരാത്ത മനസ്സോടെ ഭഗവാനിലെ ബുദ്ധിയും മനസ്സും സമർപ്പിച്ച് ജീവിക്കുന്നതാണ് ഭക്തി. അപ്പൊ ഭക്തി വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഭഗവാനാണ് പരമലക്ഷ്യമാവേണ്ടത് അല്ലെ. സദാ ഭഗവത് സ്മരണ ചെയ്യാം. ഭക്തിയോഗം സാധ്യമല്ലാത്തവരെ എന്ത് ചെയ്യുന്നു എന്നാണ് അടുത്ത ശ്ലോകം, 10ാമത്തെ ശ്ലോകം പറയുന്നത്. നിഷ്കാമ കർമ്മയോഗത്തെ പറ്റിയിട്ട്. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്കു കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ പറയാണ്, ഇനിയിപ്പോ ഭക്തിയോഗം സാധ്യമല്ലാണ്ട് വരികയാണെങ്കിൽ ഈ ഭഗവാന് വേണ്ടി പ്രയത്നിക്കാം. അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പരിപൂർണതയിലെത്തും. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യം ഉണ്ടാവണം. ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. അപ്പോ ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറ്റണില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രയത്നിക്കുക. അങ്ങനെ ചെയ്ത് പരിപൂർണതയിലെത്താം. കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ്. നിസ്സകാമകർമ്മം, അതാ 11ാമത്തെ. അതും സാധ്യമല്ലെങ്കിൽ, കർമ്മയോഗം അത് സാധ്യമല്ലെങ്കിൽ മറ്റൊരു വഴി അതാ പറയണേ. അതൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തതകുര്യതാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കൂ. പറയാണ്, ഇതും പറ്റണില്ല എന്നുണ്ടെങ്കില് ഇപ്പൊ ബുദ്ധിയോഗം, ഭക്തിയോഗം, കർമ്മയോഗം ഇതൊക്കെ പറഞ്ഞു. അതൊന്നും സാധിക്കണില്ലെങ്കില് സർവകർമ്മ ഫലങ്ങള്, കർമ്മഫലത്യാഗം അത് ചെയ്യാം. എന്നിട്ട് ആത്മസ്ഥിതനാവാൻ ശ്രമിച്ചോളൂ എന്ന് പറയാണ്. നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം അല്ലെ. നാമൊക്കെ ജപിക്കാനിരുന്നാൽ ചിലവര് പറയും, ഓ എപ്പോഴും നാമം ജപിക്കുകയാണ് എന്നൊക്കെ പറയാം ആദ്യകാലങ്ങളിൽ അല്ലെ. ഭക്തിയിൽ വരുമ്പോ ഈ വക വിഷമഘട്ടങ്ങളിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവൃത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ്. നമ്മളുടെ കർമ്മഫലം, അതായത് പണമായാലും എന്താ, അത് കുറച്ചൊക്കെ കൃഷ്ണാവബോധ പ്രചരണത്തിനായിട്ട് ഡൊണേറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് പരിപൂർണതയിലെത്താം. ദാനം കൊണ്ട് മനസ്സൊക്കെ ശുദ്ധമാവും അല്ലെ. അപ്പൊ ഭഗവാനെ അനുഭവിക്കാനാവും ദാനധർമാദികളൊക്കെ നിർവഹിക്കുക. കൃഷ്ണ. 12ാമത്തെ ജ്ഞാനവും ധ്യാനവുമാണ് 12ൽ പറയണത്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാസ്ത്യാഗാചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇസ്കോൺ സെന്ററിലൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോവാ, ദിവ്യജ്ഞാനം ആർജിക്കാം അവിടുന്നൊക്കെ അല്ലെ. ജ്ഞാനം പിന്നെ ധ്യാനം, അതാണ് ഏറ്റവും അങ്ങനെ താഴ്ന്ന പടി. അവിടുന്ന് ഇങ്ങനെ ഉയർന്നു വരണം. കർമ്മഫലത്യാഗം എളുപ്പമൊന്നുമല്ല. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊക്കെ ഉള്ളത് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. 3ാമത്തെ വിഭാഗമാണെങ്കിൽ കൃഷ്ണൻ ഒരാളെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങളെ ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെയാണ് ഇവിടെ പറയണത്. ഇപ്പൊ പ്രിയങ്കരനായ ഭക്തൻ ആരാണ് എന്നാണ്. ഭഗവാനെ കുറിച്ചുള്ള നിരന്തര സ്മരണ അത് ഭക്തി. ഭക്തൻ ദുഃഖം എന്താണെന്ന് അറിയില്ല. ആരാണ് ശരിയായ ഭക്തൻ എന്ന് ഇവിടെ പറയാണ്. 13ഉം 14 ശ്ലോകങ്ങൾ ഒരുമിച്ച്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവജ നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാൻ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. പറയാണ്, മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങൾ സമനില കൈക്കൊണ്ട്
ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇപ്പൊ പ്രിയങ്കര ഭക്തനാവാൻ എന്താ ചെയ്യേണ്ടത്? സർവഭൂതദയ, എല്ലാ ജീവികൾക്കും സുഹൃത്തായിരിക്കാൻ ശ്രമിക്കുക. ഈ കാണുന്ന ഒന്നിലും അവകാശബോധം ഇല്ലാതിരിക്കുക. എല്ലാം ഭഗവാന്റേതാണ് എന്ന ഭാവം, മിഥ്യ അഹങ്കാരം ഇല്ലാതിരിക്കുക. സുഖദുഃഖങ്ങളിലെ ഒക്കെ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിരിക്കുക. എന്താണോ നമുക്ക് ലഭിക്കുന്നത് അതില് സംതൃപ്തി ഉണ്ടാവുക. നിയന്ത്രിത ആത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ. അല്ലേ? ഇവിടെ ഒരു ഗോസ്വാമിയാണ്, അല്ലേ? എപ്പോഴും നാമം ജപിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് ദുഃഖം വരുമ്പോഴും ആ ഭഗവത്ഗീത സന്ദേശങ്ങളൊക്കെ ഓർമ്മ വരണം, ജീവിതത്തിൽ പ്രായോഗികമാക്കണം, സദാ സംതൃപ്തരാവണം, ഏത് സിറ്റുവേഷനിലും ശാന്തനാവാൻ സാധിക്കണം. അല്ലെ? സുദാമ ഭഗവാനെ ബുദ്ധിമുട്ടിക്കാനൊന്നും ആഗ്രഹിച്ചില്ല. പത്നി പറഞ്ഞതനുസരിച്ച് അവിലും കൊണ്ട് വന്നതാണ്. അല്ലെ? ഇപ്പോ ഭക്തിയോഗം ചേതനയെ ശുദ്ധീകരിക്കുന്നതാണ്. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് എല്ലാ ദൈവിക ഗുണങ്ങളും പ്രകാശിക്കും എന്നാണ്. ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയധികം ക്ലേശങ്ങളാണ് എനിക്ക് നേരിടേണ്ടത്. ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്. കിട്ടേണ്ടുന്ന എല്ലാ ശിക്ഷയും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെയാണ് ഒരു ഭക്തന് തോന്നുക. അല്ലെ? എന്തെങ്കിലും ദുഃഖമോ ദുരിതമോ ഒക്കെ വരുമ്പോ എനിക്ക് ഇതൊന്നും അല്ല, ഇതിലും വലുത് വരേണ്ടതായിരുന്നു, ഭഗവാന്റെ കൃപ കൊണ്ട് അത് ഇത്രയേ ആയുള്ളൂ എന്ന് നമ്മൾക്ക് ഓർക്കാൻ സാധിക്കും ഒരു ഭക്തന്. ഹരേ കൃഷ്ണ. യഥാർത്ഥ ഭക്തൻ ഒരു ക്ഷേത്ര തുല്യനാണ് എന്ന് പറയാം. മനസ്വസ്ഥതയോടെ ജീവിക്കുക, അതാണ് ഭക്തൻ ചെയ്യുന്നത്. യോഗിയാണ് ഭക്തൻ എന്ന് പറഞ്ഞാല്. യസ്മാനോ ദ്വിജതേ ലോകോ ലോകാനോ ദ്വിജതേ ജയ ഹർഷാമർഷ ഭയോദ്വേഗേർ മുക്തോ യമേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ആരെ കൊണ്ടാണോ ഒരാൾക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ടിരിക്കണത്, ഒരു ഭക്തനെ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെ? ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്. അപ്പൊ ഭക്തനാവുമ്പോ ആ ഭക്തനെ ആര് വിചാരിച്ചാലും അസ്വസ്ഥനാക്കാൻ പറ്റില്ല. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിട്ടിരിക്കും. അല്ലെ? തുള്ളിച്ചാടില്ല സന്തോഷം വന്ന, അതുപോലെ ദുഃഖം വന്നാല് എല്ലാം സമഭാവനയോടെ ഡീൽ ചെയ്യും. അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് പ്രിയങ്കരനാണ് എന്ന് പറയാണ്. 16 യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യഥ എന്നിവയില്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നും ആശ്രയിക്കാണ്ടിരിക്കുക, വിശുദ്ധനാവുക, നിപുണനാവുക, ഉത്കണ്ഠാവ്യഥ ഒന്നും ഇല്ലാത്ത ആളായിട്ട് ഇരിക്കണ ഭക്തനെ ഭഗവാന് ഏറ്റവും പ്രിയമാണ് എന്ന് പറയാണ്. അപ്പോ നമ്മൾ എത്ര സിൻസിയർ ആണോ ഭഗവാനോട്, തിരിച്ചും അതുപോലെ തന്നെയാണ്. അല്ലെ? അനന്യ ഭക്തന്റെ യോഗക്ഷേമം ഭഗവാൻ ഏറ്റെടുക്കും. അല്ലെ? അനപേക്ഷൻ എന്നതുകൊണ്ടാ ഉദ്ദേശിക്കണേ. സ്ഥിതപ്രജ്ഞൻ യോഗി ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. എങ്ങനെയാ നിപുണനാവണേ? ശാസ്ത്രജ്ഞാനം ഉണ്ടാവും. അതുപോലെ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കും. അല്ലേ? അപ്പോ മുമ്പ് പറഞ്ഞത് തന്നെ ഇവിടെ പറയാണ്, സ്ഥിതപ്രജ്ഞൻ യോഗി എന്നൊക്കെ ഉള്ളത് 17 ശ്ലോകം. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി
ഭക്തിമാൻ യസമേ പ്രിയ പറയാണ്. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇപ്പൊ കൂടുതൽ സന്തോഷിക്കില്ല അല്ലെ, സമചിത്തത ഉണ്ടാവും, ദ്വേഷപ്പെടില്ല, ദുഃഖിക്കില്ല, ആഗ്രഹിക്കില്ല. അങ്ങനെ ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചു ഏതായാലും ഭഗവത് ഇച്ഛ എന്നുള്ള രീതിയിൽ സമീപിക്കുക. അങ്ങനെയുള്ളവരെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. ഇവിടെ കാണിച്ചിട്ടുള്ളത് പ്രഹ്ലാദിനെയാണ് അല്ലെ. പ്രഹ്ലാദ് ചെറിയ കുട്ടി. ഇപ്പൊ നാരായണനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞപ്പോ പിതാവ് അസുര ചക്രവർത്തിയാണ് അല്ലെ. അദ്ദേഹം എന്താ ചെയ്തേ? ഹിരണ്യകശിപു ഈ കുട്ടിയെ മദയാനെ കൊണ്ട് ചവിട്ടിക്കും, കുന്തം കൊണ്ട് കുത്തി കൊല്ലാൻ ശ്രമിക്കും, ചാട്ടവാറടിക്കും അല്ലെ. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഭക്തനായിട്ടുള്ള ആ പ്രഹ്ലാദ് ഭക്തോത്തമൻ നാമം ജപിച്ച് ഇരിക്കുകയുള്ളൂ അല്ലെ. എല്ലാ അവസരങ്ങളിലും ഭഗവാൻ രക്ഷപ്പെടുത്തും, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല അല്ലെ. അപ്പൊ അതുപോലെ അംബരീഷ് മഹാരാജാവിന്റെ കഥ നമുക്കറിയാം. നവധാ ഭക്തിയും ചെയ്യുന്ന ആളായിരുന്നു അല്ലെ. അപ്പൊ നമ്മള് നാമം ജപിക്കുക, ആത്മീയ ഉന്നതിക്ക് അത് വളരെ ആവശ്യമാണ്. തപോനിഷ്ഠയിലൂടെ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ച് കൃഷ്ണപ്രേമത്തെ ഉണർത്തണം. അപ്പോൾ ശ്രീല പ്രഭുപാദ് നമുക്ക് അതിനുതകുന്ന തരത്തിലാണ് ഭക്തരുടെ ദിനചര്യയൊക്കെ ചിട്ടപ്പെടുത്തി തന്നിട്ടുള്ളത്. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടത്രേ കൃഷ്ണന് ഏറ്റവും സ്നേഹം. അപ്പൊ ഭഗവാന് ഏറ്റവും സ്നേഹമുള്ളത് ആരെയാണ്? അതാ ഇവിടെ പറയണത്. ഈ ശുഭങ്ങളും അശുഭങ്ങളും അതുപോലെ പാപപങ്കിലങ്ങളും ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യില്ല. ശുഭം അശുഭമൊക്കെ ഒരേപോലെ സ്വീകരിക്കും. ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ടോ ഏത് ആപത്ത് വന്നാലും ഭഗവാൻ ഇഷ്ടമാണോ അത് ചുമക്കാൻ തയ്യാറാണ്. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാവാൻ അനുവദിക്കില്ല. അങ്ങനെയുള്ള ഭക്തനോട് ഭഗവാൻ ഏറെ പ്രിയമാണ് എന്ന് പറയാം. ഇനി 18ഉം 19ഉം യോഗിയുടെ തലത്തിലെത്തിയ ഒരാളാണ് ഭക്തൻ എന്ന് പറയാണ്. സമാശത്രൗജമിത്രേജ തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസൽ സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ. അപ്പൊ എന്താ പറയണേ? ശത്രുമിത്ര ഭാവം ഇല്ല അല്ലെ, വ്യത്യാസം ഇല്ല, സമഭാവന. മാനം അപമാനം, ശീതം ഉഷ്ണം, സുഖം ദുഃഖം, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി, അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളെയൊക്കെ ഒരേപോലെ കൈക്കൊള്ളാം. പിന്നെയോ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനാവുക, ദുർജനങ്ങളുമായിട്ടുള്ള സംഘമൊക്കെ ഒഴിവാക്കുക. മൗനി എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കുകയല്ല, ഭഗവാനെ കുറിച്ചൊക്കെ സംസാരിക്കുക, മറ്റേ നിരർത്ഥകമായ വർത്തമാനം ഒന്നും ഇല്ലാതെ. ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കുക, സദാ സംതൃപ്തനാവുക, എന്താണോ നമുക്കുള്ളത് അതിൽ തൃപ്തി ഉണ്ടാവുക. ഗാർഹിക ബോധം ഉപേക്ഷിച്ചിട്ട്, അതായത് ഇപ്പൊ നമ്മള് കുടുംബമൊക്കെ ആയിട്ട് വല്ലാണ്ട് അറ്റാച്ച്ഡ് ആകാതെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ എന്നാ പറയണേ. ഇപ്പോ ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുക അല്ലെ. സ്വന്തം താല്പര്യം അത് കുറച്ച് പിന്നാക്കം വെക്കും അല്ലെ. സ്വന്തം താല്പര്യത്തിന് മുൻതൂക്കം കൊടുക്കില്ല. ഭഗവാന്റെ തൃപ്തി അതാ പ്രധാനം. സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. ഹരാവ ഭക്തസ്യ കുതോ മഹത് ഗുണ എന്നാണ്. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ
ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും എന്ന് പറയാണ്. അപ്പോ നമ്മള് ജ്ഞാനപ്പാനയൊക്കെ നമുക്കറിയാലേ, എത്ര ജന്മം കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യ ജന്മം നമുക്ക് കിട്ടണത് അല്ലേ? എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞു, എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും, എത്ര ജന്മം മരങ്ങളായി നിന്നതും, എത്ര ജന്മം മരിച്ചു നടന്നതും, എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി, എത്ര ജന്മം അല്ലെ പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ. അല്ലെ, ഇത്രയും സുഹൃതം ചെയ്ത് കിട്ടിയ ഒരു മനുഷ്യ ജന്മം അല്ലെ, അത് എത്ര നന്നായിട്ട് വേണം വിനിയോഗിക്കേണ്ടത്. അതറിയാതെ വെറുതെ വിഫലമാക്കി കളയാണ് അല്ലെ. ഇപ്പൊ ഭഗവാനെ നമുക്ക് ഒരിക്കൽ കിട്ടിയാലുണ്ടല്ലോ, പിന്നെ ഒരിക്കലും ഭഗവാൻ നമ്മെ കൈവിടില്ല. അതാ ഭഗവാന്റെ ഗുണം. ഈ ജീവിതത്തിലും ഇനി എത്ര ജീവിതങ്ങൾ ഉണ്ടെങ്കിലും നമ്മളെ ഭഗവാൻ പിന്നെ കൈവിടില്ല. നമ്മുടെ ഹൃദയം കവരുകയാണ് ചെയ്യണത്. ഇപ്പൊ ഒരിക്കൽ കവർന്നാല് പിന്നെ റിട്ടേൺ പോളിസി ഇല്ല ഭഗവാന്. അപ്പോ എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയാണ് പിന്നെ ഉണ്ടാവുക. ഹരേ കൃഷ്ണ. അങ്ങനെ സാധന അനുഷ്ഠിക്കുന്നവരെല്ലാം എനിക്ക് പ്രിയപ്പെട്ടവര് തന്നെയാണ് എന്ന് 20ാമത്തെ ശ്ലോകം പറയാണ്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭഗവാൻ എന്താ പറയണേ? ഭക്തിയുത സേവന മാർഗം നാശരഹിതമായതാണ് അല്ലെ. ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അടുത്ത ജന്മത്തിലേക്കും ക്യാരി ഓവർ ചെയ്യും. അങ്ങനെ ഭഗവാനെ തന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്ന ആളെയാണ് ഭഗവാന് ഏറ്റവും പ്രിയം എന്ന് പറയാണ്. അപ്പോ എല്ലാം നമ്മള് ഭക്തി യോഗത്തിന്റെ ആ പരമ ഉന്നതമായിട്ടുള്ള ആ അവസ്ഥ നമുക്ക് കാട്ടിത്തരുന്ന ഒരു അധ്യായമായിരുന്നു ഇത്. അപ്പൊ പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു നിരപേക്ഷമായ മാർഗം എന്താണ്? ഭക്തിയുത സേവനമാണ്. അതല്ലാതെ ഒരു കുറുക്കുവഴിയും അതിനില്ല. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തിഗത ഭാവം പ്രയോജനകരമാണ്. നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലെന്നിരിക്കെ ഇത് ആവശ്യമാണ്. ഒരു ഭക്തനെ കണ്ടുമുട്ടുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും അല്ലെ. ഒരു പരിശുദ്ധ ഭക്തനെ കണ്ടാല് ആ സംഘത്തിലൂടെ നമ്മൾക്ക് ഭക്തിയിലേക്ക് വരാന് ഒരു പ്രചോദനമാവും. ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹമുദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടതില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുത സേവനമാണ് അവിടെ അനുയോജ്യമാവുക. അപ്പോ ഈ ഭക്തിയോഗം അത് തന്നെയാണ് ഭഗവാനിലേക്ക് ചേരാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഭക്തി എന്ന് പറഞ്ഞാല് പ്യുവർ ഡിവോഷണൽ സർവീസ് ആണ്. ഭക്തിയുത സേവനം ചെയ്യണം. ഭഗവാന്റെ ഹിതത്തിനായിട്ട് വേണം എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ. അല്ലാതെ വെറും ഭക്തി എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥമില്ല. ഭക്തിയുത സേവനം, ഡിവോഷണൽ സർവീസ് എന്നാ പറയാം. അപ്പൊ അതാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ കണ്ടത്, ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യോത്തരങ്ങൾ നോക്കാം അല്ലെ. അതാ ജി, ആ ആത്മാരാമാന്ന് പറഞ്ഞില്ലേ നേരെ അവ
അപ്പൊ അത് ശരിക്ക് മനസ്സിലായിട്ട് അതെ. ആത്മ ആത്മാവിൽ തന്നെ രമിക്കുക. ആ നമ്മളിപ്പോ ഇന്ദ്രിയങ്ങളിലാ രമിക്കണേ. നമ്മൾക്ക് അതെ നല്ല നല്ലത് കാണണം, നല്ല നല്ലത് കേൾക്കണം, നല്ല നല്ലത് രുചിക്കണം. ഓരോരോ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെയാണ് ഇപ്പൊ നമ്മൾ ഇരിക്കണത്. എന്നാൽ ഭക്തര് അല്ലെങ്കിൽ ജ്ഞാനികളൊക്കെ എങ്ങനെയാണ്? ആത്മാവിലാണ് രമിക്കുക. അവർക്ക് അവരുടെ സന്തോഷം അന്വേഷിച്ച് എങ്ങും പോകേണ്ടതില്ല. അവർക്ക് അവരുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവാൻ അവർക്ക് സന്തോഷം തരുന്ന ഉറപ്പുണ്ട്. അപ്പൊ അവര് ആത്മാരാമന്മാരാണ് അവർ. ആത്മാവിൽ തന്നെ അവര് ആനന്ദം കണ്ടെത്തുന്നവരാ. നമുക്ക് സന്തോഷം കിട്ടാൻ വേറെ എന്തെങ്കിലുമൊക്കെ വേണം. വേറൊരാളാണ് നമ്മളെ സന്തോഷിപ്പിക്കണത്. നമ്മുടെ സന്തോഷവും സങ്കടവും ഒക്കെ മറ്റുള്ളവരിലാണ് നമ്മൾ വെച്ചിരിക്കണേ. ഇവര് അങ്ങനെയല്ല. ആത്മാരാമന്മാരെ അങ്ങനെയല്ല. അവർക്ക് അവരിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ സാധിക്കും. നമ്മൾ പറയും, അയാൾ എന്നെ അങ്ങനെ പറഞ്ഞ കാരണം ഞാൻ സങ്കടം വന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറയും. അല്ലെങ്കിൽ അവര് കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷാണ് എന്ന് തോന്നും. ഇവരൊന്നുമല്ല നമുക്ക് സന്തോഷം തരണത്, അല്ലേ? നമ്മുടെ ആശ്രയമായിട്ട് ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള തോന്നൽ വേണം. ഭഗവാൻ എന്ന് പറയണത് എന്താ? പരമാനന്ദാണ്, അല്ലേ? ഭഗവാനെ ഒരിക്കൽ അനുഭവിച്ചറിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുക പരമാനന്ദാണ്. അപ്പൊ ആനന്ദത്തിനും സന്തോഷത്തിനും വേറൊരിടത്തിലും ആശ്രയിച്ചു പോകേണ്ടതില്ല. നല്ലത് കാണുക, അത് കാണാൻ പോവുക, ഇത് കേൾക്കുക, അങ്ങനെയൊന്നും. നമ്മള് ആത്മാരാമന്മാരല്ല, നമ്മള് ഇന്ദ്രിയാരാമൻ. ഇന്ദ്രിയരാമനല്ലേ? നമ്മളെ രമിപ്പിക്കണത് ഇന്ദ്രിയങ്ങളാ. അങ്ങനെ ജ്ഞാനികളെ രമിപ്പിക്കണത് ആത്മാവിൽ തന്നെയാണ് അവര് സന്തോഷം കണ്ടെത്തുന്നത് സ്വയം. വ്യക്തായോ? നമുക്കിപ്പോ ഉണ്ടല്ലോ, ആരെങ്കിലും നമ്മളെ പറഞ്ഞ നമുക്കുണ്ടാവില്ലേ വിഷമം കൊണ്ട് രാത്രി ഒരു ടെൻഷൻ ഉണ്ട്, ഉറക്കമൊന്നും ഇല്ലാത്ത ഒരവസ്ഥ. അതല്ലേ ഈ ഇന്ദ്രിയ ഇതിൽ പെടുന്നതാണോ? അതെ. അത് മറ്റുള്ളവര് നല്ലത് പറയണതാണ് നമുക്ക് താല്പര്യം. നമ്മളെ മോശം പറഞ്ഞു, അത് നമ്മൾ കേട്ടു, അല്ലേ? മോശം പറഞ്ഞു എന്ന് കേട്ടപ്പോ നമുക്ക് ആകെ ഫെഡപ്പായി, അല്ലേ? അങ്ങനെ അത് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളിലൊക്കെ കൂടുതൽ ആസക്തി വെച്ച് പുലർത്തി അങ്ങനത്തെ ഭാവമാണ് നമ്മുടെ. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ. അല്ലാത്തവർക്ക്, ജ്ഞാനികൾക്ക് എന്താ? നിന്ദിച്ചാലും കൊള്ളാം, സ്തുതിച്ചാലും കൊള്ളാം, അല്ലെ? വിജയിച്ചാലും കൊള്ളാം, പരാജയപ്പെട്ടാലും കൊള്ളാം, സുഖമാണെങ്കിലും കൊള്ളാം, ദുഃഖമാണെങ്കിലും കൊള്ളാം. അവർക്ക് അങ്ങനെയാ. നമുക്ക് അങ്ങനെയല്ല. ദുഃഖം വരരുത്, അല്ലേ? സുഖം വന്നാ ചാടിത്തുള്ളും, ദുഃഖം വന്നാലോ വീണ് കിടന്നു. അങ്ങനെ അത് നമ്മളൊക്കെ ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തവരാ. ശരി മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യോത്തരം വായിച്ചോളൂ. ആധ്യാത്മികവാദികൾ എത്ര തരം? ആരെല്ലാം? 2 തരം. അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. അതെ. ഏറ്റവും പരിപൂർണതയുള്ളവർ ആരെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. അതെ. അർച്ചാവിഗ്രഹം എന്താണ്? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഈശ്വരന്റെ വിഗ്രഹ രൂപത്തിനെ അർച്ചാവിഗ്രഹം എന്ന് പറയും. അതെ. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. മനസ്സുറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിവില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിച്ച് അതിലൂടെ പരിപൂർണതയിലെത്തും. മാതാജി നേരത്തെ അതിന്റെ ഒരു ഇതിട്ടില്ലായിരുന്നോ? കഴിഞ്ഞ ലെവലിലോ? അല്ല, ഈ ക്ലാസ്സിൽ തന്നെ ഷോർട്ടായിട്ട് അതിന്റെ ഈ ഭക്തിയുടെ ഘട്ടങ്ങളെ. അതെ, ഇവിടെ ഒരു ചാർട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, അല്ലേ? അതാകുമ്പോ ഷോർട്ടായിട്ടുണ്ടായിരുന്നു. ശ്രദ്ധ, സാധുസംഘം. അത് പടവുകള്, ഭക്തിയുടെ പടവുകള്. അതല്ല, മുമ്പ് മാതാജി 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിന്റെ ഒരു ഷോർട്ട് ഇട്ടായിരുന്നു. ഇതാ ഇവിടെ ഇതല്ലേ? ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക,
കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഇയാളുടെ ആഗ്രഹവും കഴിവ് വർദ്ധിപ്പിക്കുന്ന ഭക്തി യോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. പിന്നെ കർമ്മം ഭഗവാൻ അർപ്പിക്കുക, കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക, ജ്ഞാനാർജനവും ധ്യാനവും. അങ്ങനെ അതാണ്. പുരോഗമന ഘട്ടങ്ങൾ എഴുതിയോ? ഇത് ഇത്ര കൂട്ടി രണ്ടാമത് എഴുതിയിട്ട് കൃഷ്ണന് ഭക്തി യോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക എന്ന് മാത്രം എഴുതിയാലും മതി. എഴുതിയോ? പിന്നെ അടുത്ത ചോദ്യം, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെ ആയിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിന്റെ അതെ ഇന്ന് അതെ 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ പറയണം. ചെറുതാക്കി എഴുതിയാൽ മതി. എല്ലാ ശ്ലോകങ്ങളുടെയും വിവർത്തനം നോക്കിയിട്ട് എഴുതിയാൽ മതി. ഓക്കെ, വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നാളെ പരീക്ഷ ഇല്ല മാതാജി? വേണ്ടേ, പിന്നെ പരീക്ഷ വേണം. നാളെ പരീക്ഷ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങള് 10 ചോദ്യങ്ങൾ ഉണ്ടാവും. എന്താ പറയാ, ഒരു വാക്കിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സെന്റൻസിലോ എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ ചോദിക്കുള്ളൂ. രണ്ടാമത്തെ ആൻസർ ഒന്നുകൂടെ പറയാമോ? ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഏറ്റവും പരിപൂർണത ഉള്ളവർ ആരെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. എഴുതിയോ? ഓക്കെ, പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഇനി? അപ്പൊ നാളെ പരീക്ഷ, മറ്റന്നാള് അല്ലേ ഏകാദശിയാണ്. അപ്പൊ ഏകാദശി പാരായണത്തിന് ആരൊക്കെയാണ് പേര് തരണേന്ന് വെച്ചപ്പോ പറഞ്ഞോളൂ. മാതാജി ഏതധ്യായാന്ന് പാരായണം ചെയ്യാം? പാരായണം നമുക്ക് 18 അധ്യായം ചെയ്യാം. സമ്മതാണോ നിങ്ങൾക്ക്? ആ സമ്മതം. അപ്പൊ ഓരോന്ന് പറഞ്ഞോളൂ. റീന മാതാജി എഴുതിക്കോളൂ. അധ്യായം 1 ആരാ വായിക്കുക? പറഞ്ഞോളൂ ഓരോരുത്തരായിട്ട്. സമയം എപ്പോഴാ വേണ്ടേ? നമ്മള് 11 മണിക്ക് വെച്ചാലോ? എത്ര മണി? വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേ ആണ്. അപ്പൊ 6 മുതൽ വെക്കാൻ പറ്റും. എത്ര മണിക്ക്? 6 മണി മുതൽ വെക്കാൻ പറ്റുമോ? അപ്പൊ 6 മണി മുതൽ 8 മണി വരെ വെക്കാം. 3 മണിയിലെ ക്ലാസ്സുകാര് 2 മണി മുതലാ വെച്ചിരിക്കണേ. അപ്പൊ ഇത് 6 മണി തൊട്ടിട്ട് വെക്കാം. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ അധ്യായവും ചൊല്ലാം. അല്ലെങ്കിൽ പിന്നെ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്നാ ഒന്നാമത്തെ പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ. പെട്ടെന്ന് റീന മാതാജി എഴുതിക്കോളൂ. കഴിഞ്ഞ തവണ പേര് ഈ വില്ലിങ്നെസ് ഇല്ലാത്തവരുടെയും പേര് എഴുതിയിട്ട് കുറെ പേര് ഇല്ലാണ്ട് അങ്ങനെ പോയി. അത് വേണ്ട. വില്ലിങ് ആയവരെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നാണ് പറയുക. ഭഗവാന് സമർപ്പിക്കണ ഒരു കാര്യല്ലേ. അപ്പൊ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പൊ ഒന്നാമത്തെ അധ്യായം പറഞ്ഞോളൂ.
ഒരധ്യായം ഫുൾ ഒരാൾ വായിക്കണോന്നാണോ മാതാജി? വേണ്ടെങ്കിൽ പകുതി വായിക്കാം. വലിയ അധ്യായങ്ങളാവുമ്പോ രണ്ടാം അധ്യായം 18-ാം അധ്യായമൊക്കെ കുറച്ച് വലുതല്ലേ, അപ്പൊ ഒന്നാമത്തെ പകുതി അധ്യായത്തിന്റെ രണ്ടുപേര് പകുതി വായിക്കാം. ഒന്നാമത്തെ അധ്യായത്തിന്റെ പകുതി ഞാൻ വായിക്കാം. എത്ര? ഒന്നാമത്തെ അധ്യായത്തിന്റെ പകുതി. അതെയോ? മാതാജി കഴിഞ്ഞ ഒന്നാമത്തെ പ്രാവശ്യത്തെ പോലെ തന്നെ സ്ലോഗൻ നമ്പർ ഇട്ടാലേ എളുപ്പമായേനെ. അതാ ശരി. ഇടാം. മാതാജി കഴിഞ്ഞ അങ്ങനെ പ്രാവശ്യം ശരി. ചെയ്തതുപോലെ നമ്പർ ഇട്ട് തന്നാലേ എളുപ്പമായേനെ. എല്ലാരും അത് നേരത്തെ പ്രിപ്പയർ റീന ആയിട്ട് മാതാജി വരാറ്. ഉണ്ടോ? ഹരേ റീന കൃഷ്ണ മാതാജി ഉണ്ടോ? എഴുതുന്നുണ്ടോ? എഴുതുന്നുണ്ട്. ഒന്നാമത്തെ രാജശ്രീ മാതാജി പകുതി. പിന്നെ ആരാ? വേഗം. മിനി ഒന്നാമത്തെ അധ്യായം മാതാജി. മിനി മാതാജി ബാക്കി പറയും, ചൊല്ലും. ഓക്കെ. പിന്നെ ആരാ? മാതാജി ഹേമലത. ഹേമലത മാതാജി 2-ലെ പകുതി ചൊല്ലും. ബാക്കി ആരാ? ഇന്ദിര മാതാജി ആണോ? പകുതി ഇന്ദിര മാതാജി ചൊല്ലും. പിന്നെ ലതിക മാതാജി എന്താ ചൊല്ലണേ? ഞാൻ 11-ാമത്തെ എന്താ 11 വിശ്വരൂപ ലതിക മാതാജിയുടെ പേര്. പിന്നെ ഹരേ ആരാ കൃഷ്ണ. ചൊല്ലുക? ഞാൻ മൂന്നാമത്തെ ചൊല്ലാം. മൂന്നാമത്തെ അധ്യായം ഭവീന മാതാജി ചൊല്ലും. രാജേശ്വരി മാതാജി ഏതാ വേണ്ടേ? ഞാന് 4 ചൊല്ലാം. 4 രാജേശ്വരി മാതാജി. പ്രഭു ശിവദാസൻ പ്രഭു ഏതാ ചൊല്ലുക? പഠിക്കണം. പിന്നെ ആരാ? ഒരാളും പറയട്ടെ. ഡോക്ടർ രമണി മാതാജി ഏതാ ചൊല്ലണേ? സുശീല മാതാജി. എല്ലാരും പറയൂ വേഗം വേഗം. 5-ാമത്തെ ഞാൻ ചൊല്ലാം മാതാജി. സിന്ധു മാതാജി 5-ാമത്തെ. 6 വേഗം പറഞ്ഞോളൂ വേഗം.